ഹലോ ഡേയ്സ്, ഗുഡ് മോർണിംഗ് ഓൾ. എല്ലാവർക്കും ആദ്യമായിട്ട് ഒരു ശുഭദിനം നേരുന്നു. യുഎസ് മാർക്കറ്റ് ഇന്നലെ ഹൈലി വോളറ്റിലായിട്ടാണ് ട്രേഡ് രേഖപ്പെടുത്തിയത്. ഡോ ഫ്യൂച്ചർ 280 പോയിന്റ് വരെ ഫോളോ ചെയ്തേണ്ടായിരുന്നു. പക്ഷേ അവിടെ നിവേദിയ കോർപ്പറേഷൻ ചിപ്പ് മാനുഫാക്ചറായിട്ടുള്ള കമ്പനിയുടെ ഒരു നല്ലൊരു റിസൾട്ട്, കൂടാതെ തന്നെ യൂറോപ്യൻ മാർക്കറ്റിലും സൈമൻസ് എഞ്ചിനീയറിംഗ് കമ്പനിയാണ്, അപ്പോൾ അവരുടെ ഒരു നല്ല ഒരു ഗ്രോത്ത് ഫോർകാസ്റ്റ് അടുത്ത വർഷത്തേക്ക്, ആ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് കാരണം ഈ യുഎസ് യൂറോപ്യൻ മാർക്കറ്റുകളെല്ലാം തന്നെ തിരിച്ചു കയറിയിട്ടുണ്ട്. പക്ഷേ സെയിം ടൈം ഫെഡറൽ റിസർവിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞിരിക്കുന്നത് റേറ്റ് ഹൈക്ക് അനിവാര്യമാണ്, കൂടാതെ തന്നെ ട്രഷറി ബോണ്ട് യീൽഡ് സ്ലൈറ്റ്ലി കൂടി വരുന്നുണ്ട്, 3.76. കൊറോണ സമയത്തൊക്കെ 0.7 ആയിരുന്നു. അപ്പോൾ ആ ഒരു ട്രഷറി ബോണ്ട് യീൽഡാണ് വളരെ വലിയ രീതിയിലൊരു സ്പൈക്ക് ആയിരിക്കുന്നത്. അപ്പോൾ സെയിം ടൈം ഒരു നെഗറ്റീവ് ന്യൂസും പോസിറ്റീവ് ന്യൂസുകളും ഉണ്ട്. കുറച്ച് നാൾ മുമ്പ് വരെ നെഗറ്റീവ് ന്യൂസ് മാത്രമാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഇപ്പോൾ മിക്സഡാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ പോസിറ്റീവ് ന്യൂസ് മാത്രമായി യുഎസ് മാർക്കറ്റ് മാറിയേക്കാം. കാരണം ഈ ഒരു ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന സംഗതി പതിയെ പതിയെ അവർ കൂൾ ഡൗൺ ചെയ്യും. കാരണം അവർ വളരെ വലിയ രീതിയിൽ അവർ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് എന്നുള്ള കാര്യത്തിൽ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു യുഎസ് മാർക്കറ്റൊക്കെ അതിൻ്റെ ഒരു എക്സ്ട്രീം ഒരു സെല്ലിംഗ് പ്രഷർ അനുഭവിക്കുന്ന ഒരു പീരീഡാണ് ഈ ഒരു സമയം. ഇതിൽ നിന്നൊക്കെ യുഎസ് മാർക്കറ്റ് റിക്കവർ ചെയ്യും. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളും കമ്പനികളും എല്ലാം തന്നെ യുഎസിൽ നിന്നാണ് ഉള്ളത്. എനിവേ, ഇപ്പോൾ ഉള്ള ഒരു SGX നിഫ്റ്റിയുടെ ലെവൽ എന്ന് പറയുന്നത് 10,384. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് ക്ലോസിങ്ങിൽ നിന്നും അത്ര വലിയ പോയിൻ്റൊന്നും ഇതുവരെ ഫോളോ ആയിട്ടില്ല. പക്ഷേ ഇപ്പോഴും യുഎസ് ഫ്യൂച്ചറും ഈ ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം തന്നെ അതീവ പോസിറ്റീവായിട്ടൊന്നും ട്രേഡ് തുടരുന്നില്ല. ഒരു നെഗറ്റീവ് സെൻറ്റിമെൻസിലൂടെയാണ് ഇപ്പോൾ തുടർന്ന് പോകുന്നത്. എനിവേ, യൂറോപ്യൻ മാർക്കറ്റ് ഇന്നലെ വലിയൊരു ഫോൾ ആയിട്ടില്ല എന്നുള്ളത് ആശ്വാസമാണ്. യു കെ, ഫ്രാൻസ് മാർക്കറ്റുകളൊന്നും ഫോളായി ഒരു സ്ലൈറ്റ്ലി ഫോൾ ആയുള്ളൂ. അതുമാത്രമല്ല, ജർമ്മൻ മാർക്കറ്റ് ഗ്രീനിൽ ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചു. ഇന്ന് ഇപ്പോൾ ഏഷ്യൻ മാർക്കറ്റുകളൊന്നും തന്നെ ഓപ്പണല്ല. കൂടാതെ തന്നെ ഓസ്ട്രേലിയ മാത്രമാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. ഓസ്ട്രേലിയ ഒരു സ്ലൈറ്റ്ലി പോസിറ്റീവ് എന്ന രീതിയിൽ ഇപ്പോൾ ട്രേഡ് രേഖപ്പെടുത്തുന്നുണ്ട്. ബിറ്റ്കോയിൻ 16,600 എന്ന നിലയിലാണ് ബിറ്റ്കോയിൻ്റെ നില ഉള്ളത്. ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റ് ഫോൾ ആയെങ്കിൽ കൂടിയും ഇന്ത്യൻ വിക്സും കൂടെ ഫോൾ ആയിട്ടുണ്ട്, 14.8 എന്ന നിലയിലാണ്. അതുപോലെ തന്നെയാണ് ഇന്നലെ യുഎസിലെ കാര്യം. യുഎസ് മാർക്കറ്റ് ഇന്നലെ സ്ലൈറ്റ്ലി ഫോൾ ആയെങ്കിൽ കൂടിയും യുഎസ് വിക്സും ഫോളായി 21.56 എന്ന നിലയിലാണ് ഉള്ളത്. ഗോൾഡ് ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻസാണ് ഇപ്പോൾ ഗോൾഡിൽ കാണാൻ സാധിക്കുന്നത്. $13 ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ യുഎസ് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ എല്ലാം നെഗറ്റീവിലാണ് ഉള്ളത്. പക്ഷേ അതിതീവ്രമായിട്ട് ഇടിഞ്ഞിട്ടില്ല. ഒരു ഇതിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ടാറ്റ മോട്ടേഴ്സും ഇൻഫോസിസും 1% വീതം. റിലയൻസ് ഗ്രീനിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. മറ്റ് സ്റ്റോക്കുകൾ HDFC, വിപ്രോ, ICICI ബാങ്ക് എല്ലാം തന്നെ ചെറിയ രീതിയിൽ മാത്രമാണ് ഫോൾ ആയിട്ടുള്ളൂ. ഇനി യുഎസിലെ തന്നെ ടെക് സ്റ്റോക്കുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് മിക്സഡാണ് ഏറ്റവും കൂടുതൽ ഫോൾ ആയിട്ടുള്ളത്. നമ്മൾ പ്രീ മാർക്കറ്റിൽ കണ്ട പോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് ഒരു 3.5% ഒരു ഫോള്, ടെസ്ല ഒരു 2% ഫോള്, ആമസോൺ 2% ഫോള്. പക്ഷേ സെയിം ടൈം ആപ്പിൾ 1.1% റാലി, ഇൻഡിൽ 1.2% റാലി. അപ്പോൾ ഇപ്പോൾ യുഎസ് ടെക് സ്റ്റോക്കുകൾ പണ്ട് എല്ലാം റെഡായിരുന്നു, അതല്ലെങ്കിൽ എല്ലാം ഗ്രീനായിരുന്നു. ഇപ്പോൾ മിക്സഡായ രീതിയിൽ യുഎസ് ടെക് സ്റ്റോക്കുകൾ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ടിട്ടുള്ള സ്റ്റോക്കിംഗ് ന്യൂസുകൾ പരിശോധിക്കാം. ആദ്യമായിട്ടുള്ളത് പേടിഎമ്മിനെ സംബന്ധിച്ചുള്ള ന്യൂസാണ്. പേടിഎമ്മിൻ്റെ സംബന്ധിച്ച് ബോഫ സെക്യൂരിറ്റി യൂറോപ്പ് ഏകദേശം 50 ലക്ഷം ഷെയറുകൾ പേടിഎമ്മിൻ്റെ അക്യൂർ ചെയ്തു. മോർഗൻ സ്റ്റാൻലി സിംഗപ്പൂർ 60 ലക്ഷം ഷെയറുകൾ അക്യൂർ ചെയ്തു. കാനഡ പെൻഷൻ ഫണ്ട് ഏകദേശം 1.7 CR ഇക്വിറ്റി അക്യൂർ ചെയ്തു. അപ്പോൾ പേടിഎമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അവരുടെ സോഫ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ജപ്പാനീസ് ഇൻവെസ്റ്റർ സെല്ല് ചെയ്ത ആ ഒരു സ്റ്റേക്കുകൾ ബൈ ചെയ്തിട്ടുള്ളതും വമ്പന്മാരായിട്ടുള്ള ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയാണ്. അപ്പോൾ സെല്ല് ചെയ്യുമ്പോൾ ഒരു പാർട്ടി ബൈ ചെയ്യണമല്ലോ. അപ്പോൾ ബൈ, ഇപ്പോൾ നമ്മൾ ഇന്നലെ സോഫ്റ്റ് ബാങ്കിൻ്റെ സെല്ല് കണ്ടു, ഇപ്പോൾ ഇന്ന് ബൈ ചെയ്തിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇത്. കൂടാതെ തന്നെ നെയ്ക്ക കാനഡ പെൻഷൻ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഏകദേശം 1.7 CR ഇക്വിറ്റി ഈ ഒരു നെയ്ക്കയുടെ അക്യൂർ ചെയ്തു. ബജാജ് ഓട്ടോവിനെ സംബന്ധിച്ചൊരു നെഗറ്റീവ് ന്യൂസ് ഉള്ളത് LIC അവരുടെ സ്റ്റേക്കുകൾ ബജാജ് ഓട്ടോയുടെ ഏകദേശം ഒരു 2% സ്റ്റേക്ക് സെൽ ഓഫ് ചെയ്തു. മഹേന്ദ്ര ലൈഫ് സ്പേസ് ഡെവലപ്പേഴ്സ് കമ്പനി പൂനെയിൽ
അവരുടെ ഒരു പുതിയ റെസിഡൻഷ്യൽ പ്രൊജക്റ്റ് കമ്പനി ഓപ്പൺ ചെയ്തു. അൾട്രാടെക് സിമെൻ്റ് അവരുടെ ഒരു വാൾ പുട്ടി പ്ലാന്റ് രാജസ്ഥാനിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്തു. സി എസ് ബി ബാങ്കിനെ സംബന്ധിച്ചുള്ളൊരു പോസിറ്റീവ് ന്യൂസ്, മിസ്റ്റർ ഭാമ രാമകൃഷ്ണ മൂർത്തിനെ ഈ ഒരു സി എസ് ബി ബാങ്കിൻ്റെ പാർട്ട് ടൈം സിഇഒ ആയിട്ട് നിയമിക്കാനായിട്ടുള്ളൊരു തീരുമാനം ആർ ബി ഐയുടെ ഭാഗത്തു നിന്നുള്ളൊരു അപ്രൂവൽ കിട്ടി. കോസ്റ്റാൽ കോർപ്പറേഷൻ അവരുടെ ഒരു ഒരു പോസിറ്റീവ് ന്യൂസ് ഉള്ളത്, ഷ്രിമ്പ് ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ച് എന്നൊക്കെ പറയുന്ന ഷ്രിമ്പ് കൊറിയൻ മാർക്കറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഓർഡർ കിട്ടി. ബി എൽ കമ്പനിനെ സംബന്ധിച്ചുള്ളൊരു പോസിറ്റീവ് ന്യൂസ്, വെപ്പഡ് ഇന്ത്യ കമ്പനിയായിട്ട് ഒരു പുതിയ ബിസിനസ് കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു. വേദാന്ത ഡിവിഡൻഡ് പ്രഖ്യാപിക്കുന്നുണ്ട്, ബോർഡ് മീറ്റിംഗ് നവംബർ 22 അന്നേ ദിവസം തീരുമാനിക്കും. ട്രൂ ക്യാപ് ഫിനാൻസ് കമ്പനി സീൽ ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റീസിൽ ഏകദേശം ഒരു 105 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ കമ്പനി തീരുമാനിച്ചു. ഇനി നമുക്ക് എഫ് ഐ എസിൻ്റെ ആക്ടിവിറ്റീസ് പരിശോധിക്കാം. ഇന്നലെ എഫ് ഐ എസും ഡി എ എസും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ബയ്യിങ് റേഞ്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. എഫ് ഐ എസ് ഏകദേശം 618 കോടി രൂപയും ഡി എ എസ് 449 കോടി രൂപയുടെയും ബയ്യിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇപ്പോൾ എഫ് ഐ എസും ഡി എ എസും ഒരുമിച്ച് ബയ്യിങ് നടത്തുന്നത്. ഇന്നലെയും കഴിഞ്ഞ ദിവസവും നടത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ എഫ് എൻ ഒമാൻ നോക്കുകയാണെങ്കിൽ ബൽറാംപൂർ ചിനി, ബി എച്ച് ഇ എൽ, ഡെൽറ്റ കോർപ്പ്, ജി എൻ എഫ് സി, ഇന്ത്യ ബുൾസ് ഹൗസിംഗ് ഫിനാൻസ്, സൺ ടി വി തുടങ്ങിയ കമ്പനീസ് ഇന്ന് ഡെറിവേറ്റീവ് മാർക്കറ്റിൽ ഇന്ന് ബാനാണുള്ളത്. ഇനി നമുക്ക് എഫ് ഐയുടെ ലോങ് ആൻഡ് ഷോർട്ട് പൊസിഷൻ നോക്കാം. എഫ് ഐയുടെ 64% സ്റ്റിൽ അവർ ലോങ് പോയിട്ടുണ്ട്, 36% അവർ ഷോർട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവർ ഷോർട്ട് പൊസിഷൻ ആഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് പോസിറ്റീവായിട്ട് കാണാം. കൂടാതെ തന്നെ അവരുടെ ബയ്യിങ് പോസിറ്റീവായിട്ട് കാണാം. ഡി എ എസിൻ്റെ ബയ്യിങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ സാധാരണ ഡി എ എസ് സെല്ലാണ് ചെയ്യുക എഫ് ഐ എസ് ബൈ ചെയ്യുമ്പോൾ. അപ്പോൾ ഡി എ എസിൻ്റെ ബയ്യിങ്ങും നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. ഇനി ലോങ് ബിൽഡപ്പ് എന്ന് പറയുന്ന സ്റ്റോക്കുകൾ ബിർള സോഫ്റ്റ്, അപ്പോളോ ഹോസ്പിറ്റൽ, ജി എസ് പിയിൽ കോഫോർജ് തുടങ്ങിയ സ്റ്റോക്കുകൾ ലോങ് ബിൽഡപ്പ് പോകുന്നുണ്ട്. ഇതിൽ അപ്പോളോ ഹോസ്പിറ്റലൊക്കെ ഒരുപാട് സെൽ ഓഫ് കണ്ട് ഇപ്പോൾ പ്രൈസ് കൂടുന്നു, ഓപ്പൺ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നു. ഇനി ഷോർട്ട് ബിൽഡപ്പ് ഐ പി സി ലാബും ആക്സിസ് ബാങ്കും എല്ലാം തന്നെ ഷോർട്ട് ബിൽഡപ്പാണ്. മറ്റ് ബ്രേക്കൗട്ട് സ്റ്റോക്കുകളും മറ്റ് ഡീറ്റെയിലുകളും എല്ലാം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ നമ്മുടെ ട്രേഡ് ബഡ്ഡി ടാബിലുണ്ടാവും. ട്രേഡ് ബഡ്ഡി ടാബിൽ നമുക്ക് ഇൻവെസ്റ്ററിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ഫ്രീ ആയിട്ട് തന്നെ ആക്സസ് ചെയ്യാം. നിങ്ങളത് ഉപയോഗപ്പെടുത്താൻ നോക്കുക. ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റിയിലേക്ക് വീണ്ടും തിരികെ എത്തുമ്പോൾ ഇന്നലെ നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് റേഞ്ചുകൾ ഓൾറെഡി തന്നെ ഡിസ്കസ് ചെയ്തതാണ്. പക്ഷേ ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് നോക്കുമ്പോൾ ഒരു നിഫ്റ്റി ഓൾ ടൈം ഹൈയിലാണ് ഉള്ളത്. അപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ഒരു റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ, ഒരു ചെറിയൊരു പാനിക് സിറ്റുവേഷനൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആളുകൾ സെല്ല് ചെയ്ത് മാറാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. രണ്ട് റീസൺ, ഒന്ന് വെള്ളിയാഴ്ച, രണ്ട് നിഫ്റ്റി ഓൾ ടൈം ഹൈയുടെ അടുത്താണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു എഫ് ഐ എസ് ആണ് ഇപ്പോൾ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നത്. റീറ്റെയിലേഴ്സ് സെല്ല് ചെയ്താലും എഫ് ഐ എസിൻ്റെ ബയ്യിങ് ഉണ്ടെങ്കിൽ മാർക്കറ്റ് തിരികെ കയറും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ എഫ് ഐ എസിൻ്റെ ആക്ടിവിറ്റീസ്, എഫ് ഐ എസിൻ്റെ ഇൻഡസ് ഫ്യൂച്ചറുള്ള ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നമ്മൾ കീനായിട്ട് വാച്ച് ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. എനിവേ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും അനാലിസിസ് പരിശോധിക്കാം. 12384 നിഫ്റ്റിയുടെ കറണ്ട് റേഞ്ച് ഉള്ളത്, 12350 എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പോൾ അതിൽ റെസിസ്റ്റൻസും സപ്പോർട്ടും നമ്മൾ നോക്കുമ്പോൾ ഓക്കെ. എനിവേ നിഫ്റ്റിയുടെ റെസിസ്റ്റൻസ് സപ്പോർട്ട് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യുന്നില്ല ഞാൻ. 18350 നിന്നുള്ള റെസിസ്റ്റൻസും സപ്പോർട്ടും ഞാനിപ്പോൾ പറയാം. നിഫ്റ്റി 18333 നമ്മളുടെ ക്ലോസിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് സപ്പോർട്ട് 18270, 211, 156. റെസിസ്റ്റൻസ് ഇന്നലത്തെ ഹൈ 12444, 12531. ഇതാണ് നിഫ്റ്റിയുടെ. ബാങ്ക് നിഫ്റ്റി സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ ഇനി ഫർദറായിട്ട് ഫോളോ ആവുകയാണെങ്കിൽ 42140, അതൊരു സപ്പോർട്ടായിരിക്കും. 41940 സപ്പോർട്ടായിരിക്കും. റെസിസ്റ്റൻസ് ഇന്നലത്തെ ഹൈ 42600 റേഞ്ചുകളാണ് റെസിസ്റ്റൻസ് ബാങ്ക് നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈ. താങ്ക് യു, ബൈ ഓൾ.